നമസ്കാരം. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ മലയാള സിനിമയുടെ തന്നെ തലവര മാറ്റി വരച്ച് സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ബ്രഹ്മയുഗം എന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രത്തിനോടൊപ്പം നസ്ലിൻ, മമിത ബൈജു അണിനിരന്ന യുവതാരങ്ങളുടെ പ്രേമലുവിനോടൊപ്പവും വളരെ ഹിറ്റായി മഞ്ഞുമൽ ഇപ്പോൾ റേസിൽ ഒന്നാമതെത്തി കഴിഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ വരെ ചിത്രം നിറഞ്ഞ സദസ്സിൽ ഓടുന്നുണ്ട്. മഞ്ഞുമൽ ഇഫക്റ്റിൽ 10 വർഷം മുൻപ് ഒഴുക്കിൽപ്പെട്ട കൂട്ടുകാരനെ രക്ഷിച്ച പെൺകുട്ടിക്ക് ആദരവൊരുക്കിയിരിക്കുകയാണ് ആറ്റിങ്ങലിൽ നാട്ടുകാരെല്ലാവരും. BDS 2ാം വർഷ വിദ്യാർത്ഥി ആറ്റിങ്ങൽ താഴെ ഇളമ്പ സ്വദേശിനിയാണ് അക്ഷയയ്ക്കാണ് നാട്ടുകാർ ആദരവ് നൽകിയത്. അപകടത്തിൽപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കുന്ന സിനിമ ഹിറ്റായതോടെയാണ് 10 വർഷം മുൻപ് നടന്ന രക്ഷാപ്രവർത്തനം നാട്ടുകാരെല്ലാവരും ഓർത്തത്. ഇതോടെ വിദ്യാർത്ഥിനിക്ക് നാട്ടുകാർ ആദരവൊരുക്കുകയായിരുന്നു. അക്ഷയ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. മഴ പെയ്ത് നിറഞ്ഞുകിടക്കുന്ന തോടിനരികിൽ കൂടി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് നടക്കുകയായിരുന്നു അക്ഷയ. മറ്റൊരു ട്യൂഷൻ സെന്ററിൽ നിന്ന് വരുന്ന അക്ഷയേക്കാൾ 1 വയസ്സ് കുറവുള്ള ഏതാനും കുട്ടികൾ മുന്നിലുണ്ട്. തോട്ടുവെള്ളത്തിൽ കുടമുട്ടിച്ച് കളിച്ചു നടന്ന ഒരു വിദ്യാർത്ഥി പെട്ടെന്ന് തെന്നി തോട്ടിൽ വീണു. അക്ഷയുടെ കൂട്ടുകാരനാണ് അഭിനന്ദ് ആയിരുന്നു അത്. വെള്ളത്തിൽ വീണ അഭിനന്ദ് മുങ്ങിത്താണ് ഒഴുകിപ്പോയി. എന്നാൽ പിന്നിലായി നടന്നു വന്നിരുന്ന അക്ഷയ അഭിനന്ദ് വെള്ളത്തിൽ വീഴുന്നത് കണ്ടിരുന്നു. പാലത്തിനടുത്തേക്ക് കുട്ടി ഒഴുകിയെത്താറായപ്പോഴേക്കും ഓടി മറുവശത്തെത്തിയ അക്ഷയ ഒഴുക്കിൽപ്പെട്ട കുട്ടിയുടെ ബാഗിൽ പിടിച്ച് കരയിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. മറ്റു കുട്ടികൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ അക്ഷയയുടെ മനോധൈര്യം കൊണ്ടാണ് മാത്രം ഒഴുക്കിൽപ്പെട്ട കുട്ടി രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. കൂട്ടുകാരനെ ഗുണ കേവിൽ നിന്ന് രക്ഷിച്ച സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞ മഞ്ഞുമൽ ബോയ്സ് ഹിറ്റായതോടെയാണ് കൂട്ടുകാരനെ രക്ഷിച്ച അക്ഷയെ നാട്ടുകാർ ഓർത്തത്. തുടർന്ന് പള്ളിയറ ക്ഷേത്രത്തിലെ ഉത്സവ തലത്ത് വച്ച് അക്ഷയ ആദരിക്കുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി അക്ഷയെ പൊന്നാട അണിയിച്ചു, ഉപഹാരവും സമ്മാനിച്ചു. മലയാള സിനിമയിൽ പുതുചരിത്രം കുറിച്ച് ഓരോ ദിവസവും മഞ്ഞുമൽ ബോയ്സ് മുന്നേറുകയാണ്. അമുൽ, മിൽമ, എന്തിനു പറയണം, കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള പോലീസ് പോലും മഞ്ഞുമൽ ബോയ്സിനെ ഏറ്റെടുത്ത് അവരുടെ പല കാര്യങ്ങളും പുറത്തു പറയുന്നുണ്ട്. അവരുടെ ആശയവിനിമയം ഇപ്പോൾ അവർ മഞ്ഞുമൽ ബോയ്സിലൂടെയാണ് പുറത്തെത്തിക്കുന്നത്. അത്തരത്തിൽ മഞ്ഞുമൽ ബോയ്സ് ഇതുപോലെയുള്ള അക്ഷയമാർക്കും ഒരുപാട് സമ്മാനങ്ങൾ നൽകാനും സമ്മാനിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമകളുടെ ലിസ്റ്റിൽ 1ാം സ്ഥാനം ചിത്രത്തിന്റെ പേരെഴുതി ചേർക്കപ്പെട്ടുവെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ ട്വീറ്റ് ചെയ്തു കഴിഞ്ഞു. 200 കോടി ക്ലബിൽ കയറി ആദ്യ മലയാള ചിത്രം എന്നൊരു അഭിമാനം കൂടിയുണ്ട് മഞ്ഞുമൽ ബോയ്സിന്. മെഗാസ്റ്റാറുകൾ ഒന്നും അണിനിരക്കാത്ത ഇപ്പോഴത്തെ തലമുറയിൽ ആദ്യമായി സിനിമ കണ്ടവർ പോലും ഇതിനകത്തുണ്ട്. ആ ടീം തന്നെയാണ് ഇപ്പോൾ ഒരു 200 കോർ എത്തിയിരിക്കുന്നതെന്ന് വളരെയധികം അഭിമാനത്തോടെ മലയാളികൾക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ 1 വർഷത്തോളമായി അടുപ്പിച്ച് 2018 സിനിമ തലയെടുപ്പോടെ കൈയടക്കിയിരുന്ന റെക്കോർഡാണ് മഞ്ഞുമൽ ബോയ്സ് ആദ്യം ഒക്കെ തകർത്തത്. പുലിമുരുകന് ശേഷം, ലൂസിഫറിന് ശേഷം, പ്രേമലു എന്നീ ചിത്രങ്ങളാണ് ടോപ്പ് 5ലുള്ള മറ്റ് കളക്ഷൻ നേടിയ സിനിമകൾ. February 22 മഞ്ഞുമൽ ബോയ്സ് റിലീസ് ചെയ്തത്. ആദ്യത്തെ 50 കോടി എന്ന് പറയുന്നത് മോഹൻലാലിന് സ്വന്തമാണ്, ദൃശ്യമാണ്. രണ്ടാമത്തെ 100 കോടി എന്ന് പറയുന്നത് മോഹൻലാലിന് സ്വന്തമാണ്, പുലിമുരുകനാണ്. പിന്നീട് 150 കോടിക്ക് എത്തിയത് 2018 ടോവിനോ ചിത്രമായിരുന്നു. എന്നാൽ 1 വർഷത്തിനിപ്പുറം അത് കുറേയധികം കുറച്ച് പയ്യന്മാരെത്തി അത് മറികടന്നിരിക്കുകയാണെന്നുള്ള വളരെയധികം അഭിമാനമുള്ള കാര്യമാണ്. ആദ്യ ദിനം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം സംവിധാനം ചെയ്ത ചിദംബരമാണ്. കേരളത്തിലെ പുറമെ തമിഴ്നാട്ടിൽ വൻ ജനപ്രീതി നേടിയ ചിത്രത്തിന്റെ ദൈർഘ്യം 2 മണിക്കൂറും 15 മിനിറ്റുമായിരുന്നു. ഈ സിനിമയിൽ അണിനിരുന്നവരെല്ലാവരും സിനിമ അഭിനേതാക്കൾ തന്നെയാണ്. പക്ഷെ അധികം സിനിമകളൊന്നും തന്നെ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയാം. കുറച്ച് വലിയ താരങ്ങൾ മാത്രമാണ് ഇതിൽ ഉണ്ടായിരുന്നത്. സൗബിൻ ഷാഹിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ തുടങ്ങി വലിയ നിരയോടൊപ്പം തന്നെ ചന്തു, സലംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൾ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നി തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയപ്പോൾ ഈ സിനിമ ഹിറ്റായി മാറുകയായിരുന്നു. ഇപ്പോഴും മഞ്ഞുമൽ ബോയ്സ് തന്നെയാണ് തിയേറ്റർ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ചിത്രത്തിന്റെ ഹിന്ദി വേർഷൻ കൂടി റിലീസാകുമോ എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്.